जी प्रेम जी एल मलबरी बुटी ऑनलाइन षापिले स्वागत नाम का कुछ कुर्तीस कलेक्नस नईटी कलेक्नस प्यूर् कॉटन फैब्रिक आदमी नमुक कुर्ती प्यूर् कॉटन फैब्रिक अजरक कलंगारी इकत् फैब्रिक वाला इतना नाम पाटन पर चेक अब नमर कंक इन फस्ट कुर्ती कुर्ती योकलिंग वर्कान बैक साइड अजरक फैब्रिक अवक उपयोग नुखाणिड़ान वेजिटब डईसाणुपयोग अब नाम आदमी वाश् प्लेन वाटर वाश्पे कलर गार्ड उपयोग वाश्ण इंटे मीडियम मुझे डबल एक्सएल नाइट रेट वो 1350 इधर अड़ता कुर्ती अजरक कुर्ती है इधर डार्क मेरून कलर डार्क मेरून कॉफी ब्राउन कलर फ्लोरल प्रिंट पैटर्न को सीक्वेंस वर्क स्लीवि एंजलिंग योकि पीस वोचर पड़ी को चटिंग को सैड स्लिट कुर्ती है इन 48 इंच लेंत वो विदउट लाइनिंग इंटे मीडियम डबल एक्सएल ना रेट वो 1350 इत कलंगारी सोरी कलंगारी अजरकिन कॉम्बिनेशन बॉडी पोर्शन कलंगारी योकल अजरक पीसाणी को 3/4 स्लीव स्लीवि एंडिल योकि अद पीस वो बॉर्डर को बैक साइड इंगे वो इन 48 इंच लेंत विदाउट लाइनिंग स्टिचे इंटे रेट वो 1260 मीडियम मुझे डबल एक्सएल अवेड़ इधर अड़ता कुर्ती इतर अजरक कुर्ती है बॉडी पोर्शन योग फुल अजरक इतर स्ट्राइप डिजाइन अभी लाइन डिजाइन वह बॉडी पोर्शन योग वो फ्लोरल प्रिंट वह एल फीचर्स सेम विदाउट लाइनिंग साइड स्लिट स्टिच कुर्ती है ना लेंत स्टिच 48 इंच लेंत कुर्ती है इन रेट 1350 इत फ अजरक बॉडी पोर्शन इन डार्क ग्रीन और मेरून फ्लोरल डिजाइन योकल वो मेरून ग्रीन कलर अगर कॉन्ट्रास्ट डिजाइन सीक्वेंस वर्क बैक साइड इन वो ई कुर्ती मेटीरियल ना स्टिचे अदिने प्रत्येक भंगी ना अलव ना एल पटर मेषरमेंट तेज भर कंफर्ट नमुकान विदउट लाइनिंग आम वैलिए कटी फील नमु वाश्चा पेट उम मालत वेनकाल उपयोग पेट फैब्रिक इंटे मीडियम डबल एक्सएल रेट वो 1350 इत कलंगारी अजरकिन कॉम्बिनेशन बॉडी पोर्शन कलंगारी योकल वो अजरक इन डिजाइन एल सीक्वेंस वर्क योक हाईलाइट इंच लेंत इन रेट 1350 इधर अड़ता कुर्ती इन सें कल पशे डिजन अोटर मैं इन बॉडी पोर्शन फ्लोरल डिजन योकल वो सिक्स पैटर्न वह नमुक इष्टपर कलर कॉम्बिनेशन फैब्रिक नमुक ना सूखा इन इंटे मीडियम डबल एक्सएल रेट वो 1350 इन ना कुर्ती कलेक्शन लास्ट कुर्ती इतर इकत् अजरक कॉम्बिनेशन बॉडी पोर्शन इकत् योकल अजरक इतर हाँ वर्क बीड्स थ्रेडि अब मिरोरी वर्कान बैक साइड इन वो साइड स्लिट कुर्ती है इन रेट वो 1450 मीडियम डबल एक्सएल नाइल अब इन का कुर्तीस ऐसी स्क्रीनशॉटे वाट्सअप ना पोस्ट ऑफिस थ्रू आई प्रोडक्ट अच्छी और 4 to 5 वर्किंग डेस कुर्ती वीटी कम नमी अड़ा कुछ नईटीस कलेक्शन का कुछ नईटीस इत प्यूर् कॉटन फैब्रिक ब्लैक जूली ब्रांड नईटी है इत न सॉफ्ट कॉटन मटेरियल ना मजंदे एंड नेवी ब्लू कॉम्बिनेशन बॉडी पोर्शन मजंदे
നേവി ബ്ലൂ ആൻഡ് മജന്ത ഫ്ലോറൽ പ്രിന്റ്. ബ്ലോക്കിൽ വരുമ്പോൾ കുറച്ച് ചെറിയ മജന്ത പ്രിന്റിൽ നേവി ബ്ലൂ ഡിസൈനാണ്, നേവി ബ്ലൂവിൽ ചെറിയ മജന്ത പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. ഈ യോക്കിൽ ഒരു രണ്ട് പ്രസ് ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എയർലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതിനൊരു 52 ഇഞ്ച് ഒക്കെ ലെങ്ത് വരുന്ന കുർത്തി, സോറി നൈറ്റി ആണ്. ഇപ്പോഴും കുർത്തി എന്ന് പറഞ്ഞു കുർത്തി എന്നാണ് അവൈൽ വരുന്നത്. ഞാൻ ഫസ്റ്റാണ് നൈറ്റി ചെയ്തത്. ഇത് കുറച്ച് പേഴ്സണൽ എൻക്വയറീസ് ഉണ്ടായതിൻ്റെ പേരിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും നമുക്ക് ഏറ്റവും കൂടുതൽ അമ്മമാരൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന നൈറ്റി തന്നെയാണല്ലോ. എനിക്ക് തോന്നുന്നു ഒരു 1-2 വർഷമായിട്ട് സാരി പോലും എടുക്കാത്ത അമ്മമാർ ഇഷ്ടംപോലെ കാണും നമ്മുടെ വീടുകളിൽ. നമ്മുടെ അമ്മമാരൊക്കെ ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയെ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നൈറ്റിക്ക് ഒത്തിരി ഡിമാൻഡുണ്ട്. ഇപ്പോൾ മക്കളൊക്കെ പുറത്താണെങ്കിലും അവർക്ക് അമ്മയ്ക്കൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണല്ലോ നൈറ്റി. ഇപ്പോൾ അവർക്ക് പ്രായ അമ്മമാർക്കൊന്നും കടയിലൊന്നും പോയി വാങ്ങാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ എവിടെ ഇരിക്കുന്ന മക്കൾക്കായാലും വാങ്ങിച്ച് അമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് വീട്ടിൽ കിട്ടുമല്ലോ, നമ്മൾ പോസ്റ്റിൽ ത്രൂയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് എന്നോട് നൈറ്റി ചെയ്യാമെന്ന് ചോദിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. നല്ലൊരു ബ്രാൻഡ് ബ്ലാക്ക് ജൂളി എന്ന് പറഞ്ഞ നല്ലൊരു ബ്രാൻഡിലുള്ള നൈറ്റികളാണ്. ഇതൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് ലാർജ് സൈസിൽ വന്നേക്കുന്ന നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 320 ആണ്. സൈസ് ലാർജാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 3 കളറ് നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഞാനത് പൊട്ടിക്കുന്നില്ല, പാക്കറ്റ് പൊട്ടിക്കുന്നില്ല. കാരണം എല്ലാം സെയിം തന്നെ, കളറിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ, ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതൊരു വയലറ്റ് ആൻഡ് നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇവിടെയൊക്കെ വയലറ്റിൻ്റെ ഒരു പ്രിൻറ്റും, അതുപോലെ യോക്കിൽ വരുമ്പോൾ നേവി ബ്ലൂവിൽ ചെറിയൊരു വയലറ്റിൻ്റെ ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതാണ് അടുത്ത നൈറ്റി. ഇതൊരു മാംഗോയിഷ് യെല്ലോ ആൻഡ് ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ബോഡി പോർഷനിൽ ഒരു യെല്ലോയിൽ മെറൂൺ കളറിലുള്ള ഒരു ഫ്ലോറൽ പ്രിൻറ്റും, യോക്കിൽ വരുമ്പോൾ ബോട്ടിൽ ഗ്രീനിൽ ചെറിയ യെല്ലോയുടെ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നേക്കുന്നത്. രണ്ട് പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡിൽ എയർലൈൻ മോഡലിലുള്ള ഒരു കട്ടിംഗ് ആണ്. 52 ഇഞ്ച് ലെങ്ത്ത് കിട്ടുന്ന കുർത്തി, സോറി നൈറ്റി ആണ്. ഇതിൻ്റെ സൈസ് ലാർജാണ്. റേറ്റ് വരുമ്പോൾ 320. ഇതിപ്പോൾ നമ്മൾ കണ്ട പാറ്റേണിൻ്റെ ലാസ്റ്റ് പാറ്റേണാണ്. ഇതിൻ്റെ കളറ് ഒരു പൊന്മാനീല എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ നീലയും നേവി ബ്ലൂവിൻ്റെ കൂടെ കോമ്പിനേഷനാണ്. ഇതിലെ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇവിടെ വരുമ്പോൾ നേവി ബ്ലൂവിൽ ചെറിയൊരു ഫ്ലോറൽ പ്രിൻറ്റ്, സെയിം തന്നെ രണ്ട് പ്രസ് ബട്ടണും ഇവിടുന്ന് പ്ലീറ്റ്സും. ബാക്ക് എയർലൈൻ മോഡലാണ് ചെയ്തേക്കുന്നത്. റേറ്റ് 320. ലാർജാണ് സൈസ്. നമുക്കിനി വേറെ 2-3 പാറ്റേൺ കൂടെ കണ്ടു നോക്കാം. ഇത് അടുത്ത നൈറ്റി. ഇതൊരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റ്സ്, മജന്ത ബ്ലൂ ആൻഡ് വയലറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നേക്കുന്ന നൈറ്റിയാണ്. ഇവിടെ ഒരു ചെറിയ ടസൽസ് കൊടുത്തിട്ടുണ്ട് സെൽഫ് ക്ലോത്ത് കൊണ്ട് തന്നെ. പിന്നെ ഈ ഭാഗത്ത് ഒരു പ്ലീറ്റാണ് ചെയ്തേക്കുന്നത്, പ്ലീറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡിൽ ചെറിയതായിട്ട് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ലാർജ് സൈസിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 335 ആണ്. ഇതിൻ്റെ 2-3 കളറും കൂടെ കാണാം. ഇത് വൈറ്റിൽ എല്ലാം, ഇതിൻ്റെ ബേസ് കളർ വൈറ്റ് ആണ് കേട്ടോ. ഇത് വൈറ്റിൽ ഒരു ബോട്ടിൽ ഗ്രീൻ ആൻഡ് മസ്റ്റർഡ് എല്ലോ കോമ്പിനേഷനിൽ, അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മെറൂണിൻ്റെ അങ്ങനെ ഫ്ലോർ പ്രിൻ്റാണ് വന്നേക്കുന്നത്. സെയിം തന്നെ യോക്കിൽ രണ്ട് പ്രസ് ബട്ടൺ അതുപോലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഇതും വൈറ്റിൽ പീച്ച് ആൻഡ് ഒരു ആഷ് കളറിലുള്ള കോമ്പിനേഷനാണ് വന്നേക്കുന്നത് ഫ്ലോറൽ പ്രിൻ്റ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 335. ഇത് ലാർജാണ് സൈസ്. നമുക്കിനി രണ്ട് പാറ്റേൺ കൂടെ കണ്ടു നോക്കാം. ഇതാണ് അടുത്ത നൈറ്റി. ഇതൊരു പൗഡർ പിങ്ക് കളറിൽ ഒരു വയലറ്റ് യോക്കാണ് ചെയ്തേക്കുന്നത്. യോക്കിലൊരു ഹാൻഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, സോറി മെഷീൻ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇങ്ങനെ ടസൽസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ലീഫി പാറ്റേണാണ് ബോഡിയിൽ വന്നേക്കുന്നത്. അതൊരു നേവി ബ്ലൂവിൻ്റെ മജന്തയുടെ കൂടെ ഒരു കോമ്പിനേഷനിലുള്ളൊരു ലീഫി പാറ്റേൺ. അതുപോലെ നമുക്ക് ഒരു പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യോക്കിൽ രണ്ട് പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിനായിട്ട് വരുന്നൊരു നൈറ്റിയാണ്. ഇത് ഡബിൾ എക്സൽ സൈസാണ്. ഇത് റേറ്റ് വരുമ്പോൾ 654. ഇത് ഡബിൾ എക്സലാണ് സൈസ്. നമുക്കിതിൻ്റെ ഒരു 3 കളർ കണ്ടുപോകാം. ഇപ്പോൾ നമ്മൾ കണ്ടത് പൗഡർ പിങ്ക് ആണ്. ഇത് കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്കിൽ വയലറ്റാണ് കോമ്പിനേഷൻ. ഇതിൻ്റെ കോമ്പിനേഷൻസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിലൊരു മെഷീൻ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രസ് ബട്ടൺ വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ബോഡി പോർഷനിൽ നല്ല പീച്ച് കളറും, യോക്കിൽ വരുമ്പോൾ ബ്ലൂവിൽ ഒരു റെഡ് കളറുള്ള മെഷീൻ എംബ്രോയിഡറി ലീഫ് ഗ്രീനായിട്ട് കൊടുത്തേക്കുന്നു. ഇതൊരു പിസ്ത ഗ്രീൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. യോക്കിൽ വരുമ്പോൾ ഒരു വയലറ്റ് കളറിൽ ഒരു വൈറ്റ് കളറിലുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് എംബ്രോയിഡറി ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 654. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സലാണ്. റേറ്റ് 654.
അപ്പൊ ഇന്ന് നമ്മൾ കണ്ട നൈറ്റീസ് എല്ലാം ബ്ലാക്ക് ജുല്ലി എന്ന ബ്രാൻഡഡ് നൈറ്റീസ് ആണ്. ഇതിലെല്ലാം നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്ന നൈറ്റികളാണ് എല്ലാം. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റോടെ ചെയ്തേക്കുന്ന ഒരു വർക്കാണ്. അത്യാവശ്യം ഒരു എംബ്രോയിഡറി വർക്കും അതുപോലെ പോക്കറ്റും ഒക്കെ ചെയ്തേക്കുന്ന നൈറ്റികളാണ്. നമുക്ക് മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സാണല്ലോ നൈറ്റി എന്ന് പറയുന്നത്. നൈറ്റ് വെയർ ആണെങ്കിലും അത് നമ്മുടെ ഫുൾ ടൈം ഒരു ഡ്രസ് പാറ്റേണായി മാറിക്കഴിഞ്ഞു നൈറ്റി. അപ്പോൾ അതുകൊണ്ട് നൈറ്റിക്ക് ഒത്തിരി സ്വീകാര്യതയുള്ളതാണ്. ഒത്തിരി പേർ എന്നോട് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് നൈറ്റി ചെയ്യണത്. ഒത്തിരി പേര് ചോദിച്ചു നൈറ്റി ചെയ്യാവോ എന്ന് ചോദിച്ചതിൻ്റെ പേരിലാണ് ഇപ്പം ഞാൻ നൈറ്റി കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അപ്പോൾ നമുക്ക് അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. മക്കളടുത്തില്ലാത്ത അമ്മമാർക്ക് കടകളിലൊക്കെ പോയി ഇപ്പോൾ കോവിഡ് സീസണിൽ പോയി വാങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഏജ് ആയിരിക്കുന്ന അമ്മമാർക്കൊക്കെ വാങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കടകളിൽ പോയി. അപ്പോൾ ദൂരിരിക്കുന്ന മക്കൾക്ക് അതിലൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയൊരു കാര്യമാണ് നൈറ്റികൾ. അപ്പോൾ അതുകൊണ്ട് എന്നോട് പലരും ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് ചെയ്തത്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് ത്രൂ ആയിട്ടാണല്ലോ അയക്കുന്നത്. അപ്പോൾ വീട്ടിൽ സേഫായിട്ട് അവരുടെ കയ്യിൽ എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പ് ചെയ്ത് തരിക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് കാണാം. ബൈ, താങ്ക് യു.